റിച്വളിയൻ അല്ലെങ്കിൽ റിച്ചാർഡ് ലിസൺ 25 വയസ്സുകാരനായ ബ്രസീലിയൻ താരം റിച്ചാർഡ് ലിസൺ ആണ് ഇന്നത്തെ നമ്മുടെ താരമെന്ന് പറയാൻ എൻ്റെ ദൈവമേ പറയാൻ വാക്കുകളില്ല. മാരക പൊളിയാണ്, അന്യായമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു രണ്ടാമത്തെ ഷോട്ട്, രണ്ടാമത്തെ ഗോൾ ആ ഒരു ഷോട്ട്, യൂ കറങ്ങി തിരിഞ്ഞൊരു അടിയുണ്ടല്ലോ, ഫു മാരക പൊളി. എൻ്റെ ഇങ്ങോട്ട് നോക്കി, രോമാജിഫിക്കേഷനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, രോമാജിഫിക്കേഷൻ എന്നൊക്കെ പറയാൻ പറ്റൂ. ഒന്നും പറയാനില്ല, അടിപൊളി ബ്രസീലിയൻ താരം റിച്ചോളിയൻ. ബ്രസീൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ളത് നെയ്മർ എന്നാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് നെയ്മറിൻ്റെ കളി എനിക്ക് അങ്ങോട്ട് വലിയതായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും നെയ്മർ കൊള്ളത്തില്ലെന്ന് നമ്മൾ പറയുന്നില്ല. ഇന്നത്തെ രണ്ട് ഗോളും നമ്മുടെ റിച്ചാർഡ് ലിസണാണ് അടിച്ചത്, റിച്ചോളിയൻ. എന്തായാലും മാരക പൊളി, അന്യായ പൊളി, എല്ലാവിധ അനുഗ്രഹ ആശംസകളും നേരുന്നു റിച്ചാർഡ് ലിസൺ. ഓക്കെ, ഇനിയും അടുത്തൊരു കളിയിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നെയ്മറും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, എങ്കിലും എനിക്ക് നെയ്മറെ അങ്ങോട്ട് പിടിച്ചില്ല. കാരണം നെയ്മറെ നമ്മൾ ആ ഒരു ഗ്രൗണ്ടിൽ തപ്പിട്ട് പോലും എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് ഇനി എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയാണെന്ന് അറിയില്ല. നെയ്മറിനെ എനിക്ക് ഒന്ന് അവൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ അവനൊന്ന് ഓടി ഒന്ന് എടുക്കാനോ പിടിക്കാനോ ഒന്നും അവനങ്ങോട്ട് മേലാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തള്ളിയാലോ പിടിച്ചാലോ ഒക്കെ ചെയ്യാം, പെട്ടെന്ന് തള്ളിയിൽ അങ്ങ് വീഴുകയാണ്. എന്താണെന്നറിയില്ല, ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡ് കൊടുക്കേണ്ടത് എന്തിനാണ്? ഓസ്കാർ അവാർഡ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അഭിനയത്തിനുള്ള ഓസ്കാർ അവാർഡ് എനിക്ക് തോന്നുന്നു നെയ്മറിന് കൊടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ തമാശക്കുന്ന പറയുന്നതാണ് കേട്ടോ, വെറുതെ ഒന്ന് പറഞ്ഞാണ്. അപ്പം ഇനി അടുത്തൊരു നല്ലൊരു കളിക്കായിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി. താങ്ക് യു.